കോട്ടയം നഗരത്തിലെ പ്രധാനപ്പെട്ട പോക്കറ്റ് റോഡുകളിലൊന്നായ ചെല്ലിയൊഴുക്കം റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി കഴിഞ്ഞ മാസമാണ് ഈ റോഡിൻ്റെ ഒരു ഭാഗത്ത് പൈപ്പിട്ടത്. അതിനുവേണ്ടി പൈപ്പൊക്കെ ഇട്ടു. എന്നാൽ അത് കഴിഞ്ഞിട്ട് മഴക്കാലമായിരുന്നു. അതിനെ തുടർന്ന് നാട്ടുകാരൊക്കെ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഈ പൈപ്പിട്ട ഭാഗത്ത് ഈ കുഴി മൂടുന്നതിന് വേണ്ടി കുറച്ച് ചല്ലിയൊക്കെ കൊണ്ട് ഈ ഭാഗത്ത് കോൺട്രാക്ടറൊക്കെ കൊണ്ടിട്ടിട്ട് പോയി. എന്നാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിൽ ഈ ചല്ലി എത്രയും ഒലിച്ച് ഏകദേശം ഒരു 300 മീറ്ററോളം ദൂരത്തിൽ ഒഴുകിപ്പോയിരിക്കുന്ന അവസ്ഥയാണ് നിലവിലിവിടെ ഉള്ളത്. പ്രധാനപ്പെട്ട റോഡാണ്, കോട്ടയം നഗരത്തിലെ ഏറ്റവും അടുത്തുള്ള റോഡുകളിലൊന്നാണ്. രാത്രി സമയത്തോ മഴക്കാലത്തോ ആരെങ്കിലും ഈ വഴി വരികയാണെങ്കിൽ, ഒരു പക്ഷേ ഈ പ്രദേശവുമായി പരിചയമില്ലാത്ത ആരെങ്കിലും വരികയാണെങ്കിൽ മരണം ഉറപ്പാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കഴിഞ്ഞ മഴയത്ത് മുഴുവൻ ഒലിച്ചു പോയതാണ്. അതായത് ആ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ മണ്ണ് മുഴുവൻ എടുത്ത് ഇവിടെ വെറുതെ മെറ്റൽ ഭാഗിയിട്ട് പോയി. അത് ഒരു പ്രാവശ്യം ഒന്ന് വാർത്തയെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, മാതൃഭൂമിയിലൊക്കെ വാർത്തയെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെയും കൊണ്ട് അവർ മെറ്റൽ നോക്കിയിട്ട് ഏകദേശം ഒന്ന് ഉറപ്പിച്ചേച്ചു പോയി. ഇന്നലത്തെ ആ പെരുമഴയത്ത് ഇത് മുഴുവൻ ഒലിച്ചു പോയി. ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിൽ ഈ വഴി ഒരു ബൈക്കുകാരൻ വന്ന് ഈ കുഴി വീണാൽ മരണമെന്ന് പറയുന്ന ഒരു സംശയമില്ലാത്ത കാര്യമാണ് നടന്നിരിക്കും. കാരണം അത്രയും ഭീകരമായ കുഴിയാണ്. ഞാൻ ഈ റോഡിലൂടെ കാറിൽ വരുന്ന സമയത്ത് കാറ് ഈ ജലജീവൻ പദ്ധതിക്ക് വേണ്ടിയിട്ട് മാന്തിയിട്ടിരിക്കുന്ന ഇതിനകത്തോട്ട് കാറ് പോവുകയും വളരെ ബുദ്ധിമുട്ടി നാട്ടുകാരുടെ സഹായത്തോടെയാണ് കയറ്റി ഇറക്കിയത്. ജീവന് നാശം വരെ സംഭവിക്കാനുള്ള സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് എത്രയും വേഗം നഗരസഭ ഈ റോഡ് നന്നാക്കാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സഹോദരൻ, ഞാനിത് ചോദിക്കുന്നതിൻ്റെ ഇങ്ങനെ കടന്നാൽ മതി. നമ്മൾ ഇതാട് ചോദിക്കുന്നത് ലോസിനാശിനോട് ചോദിക്കണോ? ഇല്ലല്ലോ, കാറുകാർക്ക് 4 വീലുണ്ട്, ബൈക്കുകാർക്ക് 2 വീലുണ്ട്. ഇത് നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ അപ്പുറത്തെ പറമ്പിലോട്ട് പോവും. ഇങ്ങനെ കിടന്നാൽ പോരെ, ഇതെത്ര ആളാണ് ഇങ്ങനെ കിടക്കുന്നത്? ഇതിനൊരു ഉത്തരവാദിത്തപ്പെട്ട ആരും ഇല്ല. ഇതിൻ്റെ വലിയ അപകടം. ഇപ്പം രാത്രിയിലൊക്കെ ബൈക്കുകാർ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീണ അറിയാലോ, കുഴിക്കാത്ത കിടക്കുകയുള്ളൂ. ഇത് കുറേ നാളായി ഇത്, പക്ഷേ ഇതിനെ പത്രത്തിലൊക്കെ ആരെന്തൊക്കെ ഇട്ടു, പക്ഷേ അതുകൊണ്ടൊന്നും പ്രയോജനമൊന്നുമില്ല. ഇവിടുത്തെ വാർഡിൻ്റെ അതിർത്തിയിലൊരാരും ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള അതിൻ്റെ ചുരുക്കം. നിലവിൽ ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഏകദേശം 4 അടിയോളം താഴ്ച ഈ റോഡിനുണ്ട്. ഇത്രയും പ്രിയപ്പെട്ട കോട്ടയം നഗരസഭയോടാണ്. ആരെങ്കിലും ഈ റോഡിൽ വീണ് മരിച്ചതിന് ശേഷം റീത്ത് വയ്ക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല. കോട്ടയത്ത് നിന്ന് ക്യാമറമാൻ ജോബിൻ തേക്കടിക്കപ്പം, ശ്രീനിവാസ് ജസ്റ്റി, മാതൃഭൂമി ന്യൂസ്.